I think they were going to make beans PORIYAL. PORIYAL, good job. ബീൻസ് പൊരിയൽ ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ബീൻസ് ഒരു 2.5 കപ്പ് ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. പിന്നെ വേണ്ടത് കടലപ്പരിപ്പാണ്. അത് 1/2 കപ്പ് വേവിച്ചെടുക്കണം. 1/2 കപ്പ് തേങ്ങ. പിന്നെ ചെറിയ ഉള്ളിയാണ്. ഇവിടെ ചെറിയ ഉള്ളി അത് കുറച്ച് വലുപ്പത്തിലാണ് കിട്ടുന്നത്. ഇപ്പം കുഞ്ഞു കുഞ്ഞു ഉള്ളിയാണെങ്കിൽ നമുക്കൊരു 8 എണ്ണം 9 എണ്ണം ഉപയോഗിക്കാം. കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കടുക് വേണം, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, എണ്ണ, ഓയിൽ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് സോൾട്ടാണ്, സോൾട്ടും കുറച്ച് വേണം. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ആദ്യം തന്നെ പരിപ്പ് നമുക്ക് കുക്കറിലിട്ട് വേവിച്ച് എടുക്കണം. ഓക്കെ, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. യെസ്, നമുക്കത് ഓയിലൊന്ന് ചൂടാകുമ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പം കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഞാൻ പറയാൻ മറന്നുപോയി. വറ്റൽ മുളക് വേണം, ഒരു 2 എണ്ണം. അത് ഇട്ട് കൊടുക്കാം. ഇത് 1/2 കപ്പോളം വരും. ആ ചെറിയ ഉള്ളി അരിഞ്ഞു ഇതാണ്. അതും പച്ചമുളകും കൂടെ അത് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി കഴിയുമ്പം ഇത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴണ്ട് വരണം. ഇതൊന്ന് നല്ലോണം ഇങ്ങനെ മൂത്ത് വരുമെന്ന് വേണ്ട, ഒന്ന് മൂത്ത് വരുമ്പോൾ ഒന്നൊന്ന് സോഫ്റ്റായി ഉള്ളിയൊക്കെ. അപ്പം നമുക്ക് 2.5 കപ്പ് ബീൻസും കൂടെ അരിഞ്ഞതും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ചുകൂടെ ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് കുക്ക് ചെയ്യാനായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇതൊന്ന് കുക്കാവട്ടെ. ഒരു മീഡിയം ലോയിലിട്ടിട്ട് ഒന്ന് കുക്കാവട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതൊന്ന് ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. കുറച്ചും കൂടെ വേവാനുണ്ട്. നമുക്ക് കഴിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും വെന്തോ എന്നുള്ളത്. കുറച്ചും കൂടെ വേവാനുണ്ട്. പിന്നെ അതിനിടയിലായിട്ട് ഞാൻ കുക്കറിലേക്ക് 1/2 കപ്പ് കടലപ്പരിപ്പ് ഇട്ടിട്ട് ഉപ്പ് ഇട്ട് വേവിച്ചു. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. കാരണം വേഗം തന്നെ അതായത് ഒരു 8 മിനിറ്റ് കൊണ്ടൊക്കെ ആയിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ട്, അതായത് നിങ്ങൾ എത്ര എടുക്കുന്നത് അതിനനുസരിച്ചിട്ട്. ഇതിപ്പോൾ ഞാൻ ആകെ ഒരു 2.5 കപ്പ് എടുത്തിട്ടുള്ളൂ. ഇതിപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കടലപ്പരിപ്പ്, കുക്ക് ചെയ്ത് വെച്ച കടലപ്പരിപ്പ്, ആവശ്യത്തിന് വെള്ളം വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വെള്ളമായാലും പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വെന്തടിയാൻ പാടില്ല. ജസ്റ്റ് അങ്ങനെ കുക്ക് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറ്റിയിട്ട് വരണം. പിന്നെ ഇതെല്ലാം ഒന്ന് ഉപ്പൊക്കെ നോക്കുക. ഇതെല്ലാം ഒന്ന് ഇതിൽ പിടിച്ച് വരണം. ഇതിൻ്റെ മഞ്ഞളും ഒക്കെ ഒന്ന് പിടിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റും കൂടെ നമുക്ക് കഴിയട്ടെ. ഒരു 3-4 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നോക്കാം. ഇത് ഞാൻ 1/2 കപ്പ് തേങ്ങയും കൂടെ ഇടുകയാണ്. ഇത് നന്നായിട്ട്, ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി, തേങ്ങ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലേക്ക് കറിവേപ്പില ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് ഇതിൽ വന്നോളും. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആയി. So what are we making, Achu? You're preparing? The beans poriyal. He said beans poriyal.
ഇത് ഒരു വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്കത് ഓഫ് ചെയ്യാം. ഇനി ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇനി ഇത് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഓഫ് ചെയ്തു. ഇനി ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ ബീൻസ് പൊരിയൽ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ചോറുണ്ണാനുള്ള പോവുകയാണ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. താങ്ക് യു. ഹോം മെയ്ഡ് തൈരും കൂടെയാണ്. വേണോ? ഓക്കേ. Shake it up, yum. Shake it. What's on? What? കൂരിട്ടാണ്. കിച്ചോട്ടം കൊണ്ടുവരുന്നുണ്ട് അച്ചു. Yeah, fireworks. What is that? Shake it up, yeah. Shake it up. Shake it up, shake it up. Circle. You can nothing. You're welcome. Let's do the circle. Yeah, you want this? Yeah, can I see that? She said. Let's do a circle. Let's do a circle. What's the what called? Circle. Awesome. Right, stop. Stop moving. Okay, let it go. Marika, Achu Mara, Achu Mara. What's that? Wow. Wow, what is that? Look at that. Look at this. Side, Marika, Achu. നിലച്ചക്രാണത്. Oh, there you go. Thank you, good dragon. You're welcome. Let's do a circle. What kind of shape is this? That's a circle. What is that sound? ഒന്നും കൂടെ ചെയ്യാരോ ചേട്ടാ? Right, stay normal. Okay, move back. Stay right here. നോക്കാം. Zoom out. Zoom out. Okay. Oh my god, they're small bugs. That's why they keep coming. Alright, come on. Now run. Run. പിടിച്ചോ.
loud.